കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പിടിയിലാണ് ഭൂമി. ആശങ്കയുയർത്തി അസാധാരണമായ പ്രതിഭാസങ്ങളും പ്രകടമാകുന്നു. മൺസൂൺ മഴയുടെ സ്വഭാവം മാറിയതാണ് ആശങ്കയുണ്ടാക്കുന്നത്. രാവിലെ ആകാശം തെളിയും, നല്ല വെയിൽ കിട്ടുകയും ചെയ്യും. എന്നാൽ വൈകുന്നേരങ്ങളിൽ ശക്തമായ ഇടിയും മഴയും ഉണ്ടാകുകയും ചെയ്യുന്നു. തുലാമഴക്കാലത്തിലാണ് സാധാരണ വൈകിട്ട് ഇടിയും മഴയും ഉണ്ടാകുന്നത്. ഈ പ്രതിഭാസത്തെക്കുറിച്ച് വിദഗ്ധർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. രാവിലത്തെ ശക്തമായ വെയിലിൽ ഭൂമിയുടെ ഉപരിതലവും കടലും ചൂടുപിടിക്കും. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ഈർപ്പം നീരാവിയായി ഉയരും. രാത്രിയിൽ പെയ്ത മഴയുടെ ഫലമായി അന്തരീക്ഷത്തിലും ഭൂമിയിലും ഈർപ്പത്തിന്റെ അളവ് കൂടുതലായിരിക്കും. അതിനാൽ നീരാവിയും അതിനനുസരിച്ച് ഉയരും. ഇങ്ങനെ ഉയരുന്ന നീരാവി തണുത്ത് മഴമേഘങ്ങളാകും, അതായത് കൂമ്പാരമേഘങ്ങളായി രൂപപ്പെടും. രാവിലത്തെ കഠിനമായ ചൂടിന് ശേഷം വൈകുന്നേരം ശക്തമായ മഴ പെയ്യും. ഈ സമയത്ത് മേഘങ്ങളിൽ വൈദ്യുതി ചാർജ് രൂപപ്പെടും. ഇതാണ് ശക്തമായ ഇടിക്ക് കാരണമാകുന്നത്. കൂമ്പാരമേഘങ്ങൾ കനത്ത മഴയ്ക്കും തുടർന്ന് വെള്ളപ്പൊക്കങ്ങൾക്കും കാരണമാകും. സമീപകാലത്ത് കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കങ്ങൾക്കെല്ലാം കാരണം ഇത്തരത്തിൽ രൂപപ്പെടുന്ന കൂമ്പാരമേഘങ്ങളാണ്. ന്യൂനമർദ്ദവും കടലിന്റെ അധിക താപവുമെല്ലാം കൂമ്പാരമേഘങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതിനിടെ കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 2 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഓഗസ്റ്റ് 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുക. കനത്ത മഴയും ശക്തമായ കാറ്റുമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.